Assalamualaikum warahmatullahi wabarakatuh. Alhamdulillah. Wassalatu wassalamu ala ashrafil mursalin amma ba'd. Faqan nabiyyina fi khalqin wa fi khuluqi wa lam yudanuhu fi ilmin wala karami. Ya Rabbi bil Mustafa balligh maqasidana wa ghfir lana ma mada ya wasiyal karami wa ala ummati sayyidina Muhammad. Allahumma salli wa sallim wa barik alayhi. Priyapetta mu'mininga wadiniyama Islamic classroom ilulla priyapetta muhibbingale mahanaya maula uppappane snehikkunna aashikingale Allahu ee oru ilminde avasarangal Allahu qabul cheyatte qiyamath naal vare ilmumayittu bandhappedan ishtighalum bilmin Allahu namakku taufeeq pradana cheyatte corona adupolotha maragamaya rogangal nittu Allahu njangal ellavareyum ഞങ്ങളെ കുടുംബാംഗങ്ങളെയും ഞങ്ങളെ ഉപ്പാമ്മ ഉസ്താദന്മാരൊക്കെ അല്ലാഹു കാത്തു സലാമത്താക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മഹാനായ അബുൽ ഫളൽ അഹ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു അബ്ദുൽ കരീം ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി തങ്ങളുടെ ലോകപ്രസിദ്ധ തസൗഫിന്റെ ഗ്രന്ഥമായ മഹത്തായ തസൗഫിന്റെ ഗ്രന്ഥം അതിന്റെ 21-ാമത് ഹിക്മയിലാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാനുള്ളത് അതിങ്ങനെയാണ് ലാ തത്തുലുബു മിൻഹു അൻ യുഖ്രിജക മിൻ ഹാലത്തിൻ ലിയസ്തഅമലക ഫീമാ സിവാഹ ഫലൗ അറാദക ലസ്തഅമലക മിൻ ഗൈരി ഇഖ്റാജ് ഒരു വലിയ വിഷയമാണ് ഇതിന്റെ ചുരുക്കം അല്ലാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ നമുക്ക് കഴിയണം എവിടെ ആണെങ്കിലും നിന്നെ അല്ലാഹു എവിടെ നിർത്തിയിട്ടുണ്ടെങ്കിലും ഇനി ഞാൻ അർത്ഥം വെക്കുന്നു ലാ തത്തുലുബ് നീ ആവശ്യപ്പെടരുത് മിൻഹു അല്ലാഹുവിൽ നിന്നിട്ട് അൻ യുഖ്രിജക നിന്നെ മോചിപ്പിക്കാൻ മിൻ ഹാലത്തിൻ നീ ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്നിട്ട് നീ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നിട്ട് നിന്നെ മോചിപ്പിക്കാൻ വേണ്ടി നീ അല്ലാഹുവിനോട് ആവശ്യപ്പെടരുത് ലിയസ്തഅമലക നിന്നെ ഉപയോഗിക്കാൻ വേണ്ടി ഫീമാ സിവാഹ ആ അല്ലാഹു നിർത്തിയ അവസ്ഥ അല്ലാത്തതിൽ ഫലൗ അറാദക അല്ലാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ നിന്നെ ലസ്തഅമലക നിന്നെ അവൻ ഉപയോഗിക്കും മിൻ ഗൈരി ഇഖ്റാജ് മോചിപ്പിക്കൽ കൂടാതെ ചുരുക്കം പറഞ്ഞാൽ ഹിക്കമിന്റെ അർത്ഥം ക്ലിയർ ലഫ്ലം ബി ലഫ്ല അർത്ഥം അറിയുന്ന ആളുകൾക്ക് പെട്ടെന്ന് തിരിയും അല്ലാത്ത ആളുകൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാവില്ല അപ്പൊ ഉദാഹരണം പറയേണ്ട ആവശ്യം വരും സാധാരണക്കാരക്കായിട്ട് ഞാൻ പറയുന്നു ഒരു ഉസ്താദ് ആ ഉസ്താദ് പള്ളിയിൽ മെഹ്റാബിൽ വെച്ച് അല്ലെങ്കിൽ മിമ്പറിൽ വെച്ച് നല്ല നസീഹത്ത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു അയാൾ ഫുൾ ടൈം ഇഷ്തിഗാലും ബിൽ ഇൽമാണ് ഇൽമ ഇങ്ങനെ ജോലിയാണ് ഒരു വ്യക്തി ആ ഒരു ആലിമായ മനുഷ്യനിക്കൊരു തോന്നൽ ഞാനിങ്ങനെ പള്ളിയിലിരുന്നിട്ട് എന്ത് കാര്യം എന്റെ കൂടെയുള്ള ഒരു ഗൾഫിൽ നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മിഞ്ചുന്നു എനിക്കും അങ്ങനെ മണിമാളികകൾ നിർമ്മിച്ചുകൂടെ ഞാൻ ഇവിടെ എന്തിനിരിക്കണം എന്ന് ചിന്തിക്കുന്നത് അതാണ് ശരിയല്ല എന്ന് പറയുന്നത് അപ്പോൾ നിനക്ക് അല്ലാഹു ഒരു അവസരം തന്നു ചില ആളുകൾ അല്ലാഹു എന്താക്കി പണ്ഡിതനാക്കി ചില ആളുകളെ മുത്തഅല്ലിമാക്കി ചില ആളുകളെ ഡ്രൈവറാക്കി ചില ആളുകൾ അല്ലാഹു ജയിലിലാക്കി ഇവിടെയാണ് എനിക്ക് പറയാനുള്ളത് നല്ല ആള് ഞങ്ങളെ ലാഹിരിയായ ഞങ്ങളെ ഈ ലാഹിരിയായ നോട്ടത്തിൽ ഞാൻ വിചാരിക്കുന്നത് ജയിലുള്ള ആള് മോശമാണ് പള്ളിയിലുള്ള ആള് നല്ല ആളാണ് എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല അല്ല നോക്കുന്നത് ചിലപ്പോ ജയിലിലുള്ള ആള് നല്ല മനുഷ്യനായിരിക്കും അയാൾ തെറ്റ് ചെയ്തിട്ടാണ് ജയിലിലേക്ക് പോയത് പോയതിന്റെ ശേഷം അയാൾക്ക് ഖേദം വന്ന് അയാൾ ഇങ്ങനെ ഡെയിലി എണീറ്റ് തൗബ ചെയ്യുന്നു അയാളെ മനസ്സ് ശുദ്ധമായിട്ടുണ്ട് വളരെ ക്ലിയറാണ് അയാൾ ചെയ്ത തെറ്റിന്റെ പേരിൽ അള്ളാഹുവിനോട് ധാരാളം തൗബ തേടി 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 തേടിയിട്ട് അയാൾ ശുദ്ധനായി മാറി
അതേ അവസരത്തിൽ പള്ളിയിൽ വരുന്ന ഒരു വ്യക്തി, അയാൾ അഞ്ചു വക്തി നിസ്കാരത്തിനും പള്ളിയിലേക്ക് വരുന്നു, പക്ഷെ അയാളെ മനസ്സ് ശുദ്ധിയില്ല. അയാൾ തമ്മിലടുപ്പിക്കുന്ന ഫിത്ന നടത്തുന്ന ആളാണ് അയാൾ. എത്ര നിസ്കരിച്ചിട്ടും അയാളെ ഫിത്ന കാരണം കൊണ്ട് അയാൾക്കൊരു ലാഭവുമില്ല. ഇവിടെ രണ്ടും രണ്ടാണ്. അപ്പൊ അല്ല നോക്കുന്നത്, ഇന്ന അക്രമക്കും ഇന്ദല്ലാഹി അത്തഖാക്കും, നിങ്ങളെടുക്കൽ അള്ളാഹുവിന്റെ, നിങ്ങളിൽ നിന്നിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ മാന്യൻ ആരാണ്, ഉത്തമൻ ആരാണ്, അത്തഖാക്കും തഖ്വയുള്ള ആളാണ്. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അല്ലാഹു സുബ്ഹാനഹു തആല അമലുകളൊക്കെ സ്വീകരിക്കുന്നത് മുത്തഖിൽ നിന്നിട്ടാണ്. മുത്തഖിയാരാണ് അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നയാള്. അതുകൊണ്ട് മനുഷ്യൻ നിന്റെ വയസ്സിനെ ചിന്തിക്കണം. വൽ അസ്ർ, വയസ്സിനെ ചിന്തിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഖുദ്സിയായ ഹദീസ് കാണാം. ഇന്നല്ലാഹ തആല യുർസിലു മലക്കൻ യൻസിലു ഫീ കുല്ലി ലൈലത്തിൻ യുനാദിയും, അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ രാത്രിയിൽ ഒരു മലക്കിനെ ഇറക്കും. യുനാദി, ആ മലക്ക് ഇങ്ങനെ വിളിച്ചു പറയും, യാ അബ്ന അൽഷിരീൻ, 20 വയസ്സായ ആളുകളെ, ജിദ്ദു വജ്തഹിദു, നിങ്ങൾ നല്ലോണം പരിശ്രമിക്കൂ, ഇബാദത്തിൽ നല്ലോണം പരിശ്രമിക്കൂ, അധ്വാനിക്കൂ, ത്യാഗം ചെയ്യൂ. വയാ അബ്ന അസലാസി, 30 വയസ്സായ ആളുകളെ, ലാ തഗുറന്നകുമുൽ ഹയാതു ദുനിയ, ദുനിയാവിന്റെ ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. വയാ അബ്ന അൽ അർബഈൻ, 40 വയസ്സായ ആളുകളെ വിളിച്ചു പറയും, മഅതത്തും ലിൽഖായി റബ്ബികും, നിങ്ങളെ റബ്ബിനെ കാണാൻ, നിങ്ങൾ റബ്ബിലേക്ക് മടങ്ങാൻ നിങ്ങൾ എന്ത് റെഡിയാക്കിയിട്ടുണ്ട്, നിങ്ങൾ എന്താണ് അതിന് വേണ്ടി പ്രയത്നം ചെയ്തിരിക്കുന്നത്. അതാക്കും ആളുകളെ വിളിച്ചു പറയും, അതാക്കുമുൻ നദീറു, നിങ്ങൾക്കതാ താക്കീതുകാരൻ വന്നിരിക്കുന്നു, അതായത് നിങ്ങളെ മുടികളെല്ലാം വെളുത്തിരിക്കുന്നു, താടിരോമങ്ങൾ വെളുത്തിരിക്കുന്നു, നിങ്ങൾക്ക് താക്കീതുകാരൻ വന്നിട്ടുണ്ട്. അതേ 60 വയസ്സായ ആളുകളെ, നിങ്ങൾ കൊയ്തെടുക്കാൻ, കൃഷി കൊയ്തെടുക്കാൻ റെഡിയായിട്ടുണ്ട്, സമയമായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഓരോ ആളുകളെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും. അതുകൊണ്ടല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 60 വയസ്സ്, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് ഇറങ്ങിയതിന് ശേഷം ചിരിച്ചിട്ടില്ല. ചിരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെയുള്ള സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെ തസ്ബീഹ് ചൊല്ലുന്ന സ്ഥലത്ത് എത്രയാ തസ്ബീഹ്, 60 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലി, സുബ്ഹാൻ റബ്ബിയൽ അഅല വബിഹംദി, സുബ്ഹാൻ റബ്ബിയൽ അസീം ബിഹംദി, ആയുസിന്റെ എത്ര കണക്ക് കൂട്ടിട്ട് തസ്ബീഹ് ചൊല്ലി എന്ന് കാണാം. എന്തേ, അത്രയും അവരുടെ അള്ളാഹുവിലേക്ക് സാമീപ്യം കിട്ടിയ ആളായിരുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാവ ആളായിട്ട് മാറാൻ ഞങ്ങൾ ശ്രമിക്കണം. ഞങ്ങൾ അതിനാണ് പ്രയത്നപ്പെടേണ്ടത്, അള്ളാഹുവിന്റെ അടുത്ത ആളാവുക. അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കിയ ആളുകളെയാണ് ഔലിയാക്കൾ. അതുകൊണ്ടാണ് അവരെ ഞാൻ ബഹുമാനിക്കുന്നത്. സിയമുല്ലാഹിൽ മടവൂർ ഞാൻ എന്തുകൊണ്ട് സ്നേഹിക്കുന്നു, അവർ അള്ളാഹുവിലേക്ക് അടുത്ത ആളാണ്. മൗലാ ഉപ്പാപ്പനെ ഞങ്ങൾ എന്തുകൊണ്ട് ഇഷ്ക് വെക്കുന്നു, അവർ അള്ളാഹുവിലേക്ക് അടുത്ത ആളാണ്. വേറെ എന്താണ് അവർ ഞങ്ങൾക്ക് നൽകിയത്, വേറെ ഒന്നുമില്ല. മഹാനായ അവർ ജീവിതം എങ്ങനെ, മഹാനായ സയ്യിദന ഹുസൈൻ റളിയല്ലാഹു അൻഹു, ആ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകനുണ്ട് അലി, അത് വാപ്പാന്റെ പേരാണ് ഹുസൈൻ റളിയല്ലാഹുവിന് മകനിട്ടത്. ആ ഹുസൈൻ ഇബ്നു അലി, അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന സമയത്ത്, ചുറ്റു സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്ത് ചുറ്റുഭാഗത്ത് തീ പിടിച്ചു. അങ്ങനെ തീ ആളി കത്താണ്, ആളുകൾ വന്നിട്ട് മഹാനവരോട് പറഞ്ഞു, തീ പിടിച്ചിരിക്കുകയാണ് ബിൽഡിങ്ങിന്, അവർ താമസിക്കുന്ന സ്ഥലത്ത് തീ പിടിച്ചിരിക്കുകയാണ്. മഹാന് അറിഞ്ഞില്ല. അങ്ങനെ ശരിക്കും നിസ്കരിച്ചു. നിസ്കാരത്തിന്റെ ശേഷം മഹാനവറുകൾ ആളുകൂടിയത് കണ്ട് ചോദിച്ചു, എന്താണ് തീ പിടിച്ചതാണ്, ആ ഈ തീനെയാണോ നിങ്ങൾ പേടിക്കുന്നത്, ആ തീയുണ്ടല്ലോ അതിനെ കെടുത്താൻ പറ്റും, പക്ഷേ എന്റെ ചിന്ത നാളെ നരകമാകുന്നൊരു തീയുണ്ടല്ലോ, ആ തീനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അവരെ ചിന്ത എല്ലാം അങ്ങനെയായിരുന്നു, മഹാന്മാരെ ചിന്ത അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്ന പണി നാം ധാരാളം ചെയ്യുക, അതിനു വേണ്ടിയിട്ട് നാം അധ്വാനിക്കുക. മഹാനായ
ഇനിയും ഒരുപാട് ചരിത്രങ്ങളുണ്ട്, ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ പറയാം. ഒരു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലത്തുണ്ടായിരുന്ന വലിയ പണക്കാരൻ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ സന്താനത്തിൽപ്പെട്ട പേരക്കുട്ടികളിൽപ്പെട്ട ഒരു വലിയ പണക്കാരനായ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ മദീന പള്ളിയിൽ വന്ന് ഇബാദത്ത് എടുത്തിരുന്ന ഒരു അവസ്ഥയുണ്ട്. അതിൻ്റെ അടുത്ത് കിതാബടക്കമുണ്ട്. ആ കിതാബിന്റെ പോസ്റ്റ് ഇട്ട് ഇൻഷാല്ലാ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു ഞങ്ങളൊക്കെ സ്വാലിഹീങ്ങൾ പെടുത്തട്ടെ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ ചുരുക്കം, ലാ തത്ലുബു മിൻഹു അയ്യുഖ്രിജക മിൻ ഹാല, നിന്നിക്ക് അള്ളാഹു നൽകിയ ഒരു അവസ്ഥയുണ്ട്, ആ അവസ്ഥയിൽ നിന്നിട്ട് വിട്ടുമാറിയിട്ട് വേറെ ഒരു അവസ്ഥയിലേക്ക് പോവല്ലെന്ന് നീ ഉദ്ദേശിക്കണ്ട. പക്ഷെ അതേ അവസരത്തിൽ നീ ഉള്ള ഇപ്പ അവസ്ഥ തെറ്റായ അവസ്ഥയാണ്, എന്നാൽ പെട്ടെന്ന് മാറണം. അതാണ് അതിന്റെ ശൈലി. അതുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു തന്ന അവസ്ഥയിൽ നിന്ന് നീ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക. അള്ളാഹു ഞങ്ങളൊക്കെ സ്വാലിഹീങ്ങൾ പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.